ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും കുക്കൻ ടെക്കിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ആഴ്ച വന്നിരിക്കുന്നത് റീസ്റ്റോറേഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ റീസ്റ്റോർ ചെയ്യുമ്പോൾ മറ്റൊന്നുമല്ല, ഈ ഹെൽമെറ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഏകദേശം 25-30 വർഷം പഴക്കമുള്ള ഹെൽമെറ്റാണ്. അപ്പോൾ നമ്മളിത് എന്തായാലും കളയാൻ പോയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഏകദേശം പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് എന്തായാലും കളയണ്ട, അതിന് വരെ നമുക്ക് തന്നെ ഹൈഡ്രോ ടിപ്പിങ് ചെയ്തിട്ട് ഇതെങ്ങനെ കളർ കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തന്നെ റീസ്റ്റോർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് റീസ്റ്റോറിങ് വീഡിയോ എങ്ങനെയാണെന്ന് കാണാം. ഗൈസ്, അപ്പോൾ ഇതാണ്, ഈ ഹെൽമെറ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഹൈഡ്രോ ടിപ്പിങ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ടുണ്ട്, എന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാം. നമ്മളിത് ക്ലീൻ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ റസ്റ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ഇളകി കിടക്കണ പെയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് ഈസിയായിട്ട് ഇളകി വരാൻ ചാൻസ് ഉണ്ട് ഫ്യൂച്ചറിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഒന്ന് സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായി വൃത്തിയായിട്ട് ഒന്ന് സാൻഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരുപാട് പ്രസ് ചെയ്യരുത്, കാരണം ഒരുപാട് ആയിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഔട്ടർ കോട്ടിംഗ് ഒക്കെ ഇളകി വരും. അപ്പോൾ അതുകൊണ്ട് ഈ പെയിൻറ്റ് മാത്രം നമുക്ക് നന്നായിട്ടൊന്ന് സാൻഡ് ചെയ്തെടുക്കാം ആദ്യം. ഗൈസ്, ഇപ്പോൾ നമ്മൾ ഫുള്ളായി സാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിൻ്റെ നമുക്ക് ഏതൊക്കെ ഭാഗത്താണ് ഇൻസുലേഷൻ വേണ്ടത്, അതായത് കളർ എവിടെയൊക്കെ ആവണ്ട എന്നുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ വേറെ റാപ്പിംഗ് ടൈപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അപ്പോൾ ഈ ഭാഗത്തൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ കളർ ആവണ്ട. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഞങ്ങൾ ചുറ്റി കൊടുക്കാൻ പോകണം. അതേപോലെ ഈ സ്റ്റീലിൻ്റെ ഭാഗത്ത് അവിടെയൊക്കെ ഇത് ചുറ്റി കൊടുക്കുക ഫസ്റ്റ്. ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടില്ലേ, എല്ലാം ഇൻസുലേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ കയ്യിലുള്ള ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിട്ട് ഈ ഭാഗത്തൊന്നും നമുക്ക് ആവണ്ട പെയിൻറ്റ്. അപ്പോൾ ആ ഭാഗത്ത് മൊത്തം ഇൻസുലേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇനിയാണ് ഡിപ്പ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഹൈഡ്രോ ടിപ്പിങ്. അപ്പോൾ ഞാൻ ഉള്ളിലുള്ള കുഷ്യനും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതിലൊക്കെ പെയിൻ്റ് ആവും. അതുകൊണ്ട് ഇത് മൊത്തം എടുത്ത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ മൊത്തം സാൻഡ് ചെയ്തു, ഇതേപോലെ ഇൻസുലേറ്റ് ചെയ്തു. ഇനിയാണ് അടുത്താണ് ഹൈഡ്രോ ടിപ്പിങ്. ഹൈഡ്രോ ടിപ്പിങ്ങിന് മുമ്പ് നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാണ്ട്, ഇത് ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു ലൈറ്റ് കളർ വെച്ചിട്ട് നമ്മളിത് ഫുള്ളായി ഒന്ന് അടിച്ചു കൊടുക്കാൻ പോകണം. എന്നിട്ട് അത് ഉണങ്ങിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഗൈസ്, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പെയിൻ്റ് അടിച്ചു കൊടുക്കാനാണ്. ചെറിയ മഴപ്പാറ്റിലുണ്ട്, അപ്പോൾ നമുക്ക് വേഗം പെയിൻ്റ് അടിക്കാം. ഇത് മൊത്തം നമ്മൾ ഒരു കോട്ടിങ്ങിന് അടിക്കണം. ഒരു കോട്ട് അടിച്ചിട്ട് നമുക്കത് ഉണങ്ങണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മഴ ചെറുതായി പാറ്റുണ്ട്, അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് ഇത് ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മളിത് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. ഏകദേശം ഒരു 3-4 മണിക്കൂർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നന്നായി ഉണങ്ങിക്കഴിഞ്ഞു. ഇതുണ്ടല്ലേ, നന്നായി ഉണങ്ങി. ഇനിയാണ് നമ്മുടെ ഹൈഡ്രോ ഡിപ്പിങ് ചെയ്യാൻ പോകുന്നത്. ഹൈഡ്രോ ഡിപ്പ് ചെയ്യാൻ നമ്മൾ കളേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഒരു 4 കളേഴ്സാണ് എടുത്തിരിക്കുന്നത്. ഈ 4 കളേഴ്സും ഇതിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് വെതറും, എന്നിട്ട് അതിൽ മുക്കിയെടുക്കലാണ് ഹൈഡ്രോ ഡിപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മുക്കാൻ പോകുന്നത് വെള്ളത്തേക്ക്. നോക്കാം, ഈ വെള്ളത്തേക്കാണ് ചെയ്യാൻ പോണത്. അപ്പോൾ മുക്കി നോക്കാം പതുക്കെ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും പതുക്കെ നമുക്കിങ്ങനെ ഇതാക്കി കൊടുക്കാം. അപ്പോൾ ഒരു കോട്ട് ചെയ്യണ പോലെ അതിങ്ങനെ ആയിക്കോളും. നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കത് കളയാം. ഫസ്റ്റ് റൗണ്ട് കണ്ടില്ലേ, അങ്ങനെയായി. നമുക്ക് ഇനി ഒരു 2 റൗണ്ടും കൂടെ ഇതുപോലെ ചെയ്ത് നോക്കാം. നമ്മൾ സെക്കൻഡ് കോട്ടിങ് ചെയ്യാൻ പോവാണ്. സെക്കൻഡ് ടൈം അതുപോലെ വെച്ചിട്ട്
കൂടെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. നമുക്ക് തേർഡ് കോട്ടിങ് കൂടെ ചെയ്യാം. ഗൈസ് നമ്മുടെ ലാസ്റ്റ് ഡിപ്പാണ്. നമ്മൾ ഫ്രണ്ടിലാണ് ഇപ്പോൾ മെയിനായിട്ട് വെക്കാൻ പോകുന്നത്. ഗൈസ് അപ്പോൾ നമ്മുടെ 2 ദിവസത്തിന് ശേഷമുള്ളതാണിത്. കണ്ടില്ലേ, പെയിൻ്റൊക്കെ കറക്റ്റായി ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ദിവസം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പെയിൻ്റ് അടിച്ചിട്ട് ഒരു ദിവസം ഫുള്ളായി ഉണങ്ങാൻ പറ്റൂ. രണ്ടാമത്തെ ദിവസം അതിൻ്റെ മുകളിൽ കൂടെ ഒരു കോട്ട് വാർണിഷ് അടിച്ചു. എന്നിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് വീണ്ടും ഉണങ്ങാൻ പറ്റും. അപ്പോഴുള്ള ഒരു ഇതാണിത്. കണ്ടില്ലേ, നല്ല ഫിനിഷിങ് വന്നിട്ടുണ്ട്, നല്ല ഷൈനിങ് ഉണ്ട് ഇപ്പോൾ. കണ്ടില്ലേ, ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ കവറ് അൺറാപ്പ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ആ ഭാഗത്തൊന്നും അധികമായില്ല. പിന്നെ ആയ ഭാഗത്ത് ഇവിടെ ചെറുതായിട്ട് എൻഡ് ചെയ്തുവാണെങ്കിൽ നമുക്കൊന്ന് ടച്ച് ചെയ്യാം. ചെറിയ ബ്ലാക്ക് വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വൃത്തിയാവും. ഇല്ല അത് കുഴപ്പമില്ല എന്നാണെങ്കിൽ അങ്ങനെ വയ്ക്കാം. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ഈ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം, റിമൂവർ എന്തെങ്കിലും വെച്ചിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഹെൽമെറ്റ് റെഡി ആയിരിക്കുകയാണ്. ഉള്ളിൽ നമ്മൾ ഇന്നർ കുഷനൊക്കെ ഇട്ടിട്ടുണ്ട്, ഇന്നർ പാഡിങ് ഫുള്ളായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ കളർ യൂസ് ചെയ്തതെന്ന് പറയുന്നത് ഞങ്ങളൊരു റഫ് ലുക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കളർ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാൻസി കളേഴ്സൊക്കെ യൂസ് ചെയ്യാം, വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി കളേഴ്സൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ ഹൈഡ്രോ ഡിപ്പിങ് നിങ്ങൾക്കിപ്പോൾ ലേഡീസിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിലല്ലാതെ കുപ്പികളിലൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്, ബോട്ടിൽസിലൊക്കെ. സെയിം ഹൈഡ്രോ ഡിപ്പിങ് ഇത് തന്നെയാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൻ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് തുരുതുരെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. ഒരു റൈഡ് പോയിട്ട് വരാം. ഒരു 1.5 കിലോ മീൻ വാങ്ങാൻ.